അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധത്തിൽ 20-ാമത്തെ അധ്യായത്തിൽ 45-ാമത്തെ ശ്ലോകം മുതൽ ആരംഭിച്ച് 57-ാമത്തെ ശ്ലോകം വരെയുള്ള ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിക്കുന്നത്. ശ്രീ മഹാദേവ്യൈ നമഃ. ശാല്വ ഉവാച ഗൃഹീതാ ത്വം വരാരോഹേ ഭീഷ്മേണ പശ്യതോ മമ രഥേ സംസ്ഥാപിതാ തേന ന ഗൃഹീഷ്യേ കരം തവ പരോച്ഛിഷ്ടാം ച കഃ കന്യാം ഗൃഹ്ണാതി മതിമാൻ നര അതോഹം ന ഗൃഹീഷ്യാമി ത്യക്താം ഭീഷ്മേണ മാതൃവൽ രുദതിം വിലപന്തിം സാ ത്യക്താ തേന മഹാത്മനാ പുനർഭീഷ്മം സമാഗത്യ രുദതി ചേദമബ്രവീൽ ശാല്ലോ മുക്താം ത്വയാ വീര ന ഗൃഹ്ണാതി ഗൃഹാണമാം ധർമ്മജ്ഞോസി മഹാഭാഗ മരിഷ്യാമ്യന്യഥാ ഹ്യഹം. ഭീഷ്മ ഉവാച അന്യചിത്താം കഥം ത്വാം വൈ ഗൃഹ്ണാമി വരവർണിനി പിതരം ത്വം വരാരോഹേ വ്രജ ശീഘ്രം നിരാകുലാം. തഥോക്താ സാ തു ഭീഷ്മേണ ജഗാമ വനമേവ ഹി തപശ്ചകാര വിജനേ തീർത്ഥേ പരമപാവനേ. ദ്വേ ഭാര്യേ ചാതിരൂപാഢ്യേ തസ്യ രാജ്ഞോ ബഭൂവതു അംബാലികാ ചാംബികാ ച കാശിരാജ സുതേ ശുഭേ. രാജാ വിചിത്രവീര്യോऽസൗ താഭ്യാം സഹ മഹാബല
രേമേ ജ്ഞാനാവിഹാരൈശ്ചാഗൃഹേ ചോപവനെ തഥാ വർഷാണി നവ രാജേന്ദ്ര കുർവൻ ക്രീഡാം മനോരമാം പ്രാപാസൗ മരണം ഭൂയോ ഗൃഹീതോ രാജയക്ഷ്മണ മൃതേ പുത്രേതി ദുഃഖാർത്താ ജാതാ സത്യവതി തദാ കാരയാമാസ പുത്രസ്യ പ്രേതകാര്യാണി മന്ത്രിഭിः ഭീഷ്മമാഹ തദൈകാന്തേ വചനം ചാതി ദുഃഖിതാ രാജ്യം കുരു മഹാഭാഗ പിതുസ്തേ ശന്തനോ സുതാ ഭ്രാതൃഭാര്യാം ഗൃഹാണ ത്വം വംശം ച പരിരക്ഷയ യഥാ ന നാശമായാതി യയാതേർവംശ ഇത്യുതാ ഭീഷ്മ ഉവാച പ്രതിജ്ഞാ മേ ശ്രുതാ മാതാ പിത്രദ്ധേ യാ മയാ കൃതാ നാഹം രാജ്യം കരിഷ്യാമി ന ചാഹം ദാരസംഗ്രഹം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധം 20-ാമത്തെ അധ്യായത്തിൽ 45 മുതൽ 57 കൂടിയുള്ള ശ്ലോകങ്ങളുടെ തർജ്ജമ വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ നതോന്നതാവൃത്തത്തിൽ പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ശാൽവൻ പറഞ്ഞു, സുന്ദരി ഞാൻ നോക്കി നിൽക്കെ ഭീഷ്മർ നിന്നെ ഹരിച്ചല്ലോ, അതിനാലെ നിന്നെ ഞാനും വെൾക്കുകയില്ല. അന്യൻ നെറ്റിയിലാക്കിയതു ബുദ്ധിയുള്ളോർ വെട്ടിയിടുമോ, അമ്മയെ എന്ന പോലവേ വെൾക്കുകയില്ല. മഹാത്മാവാം ശാൽവൻ തൻ്റെ വാക്കു കേട്ടു കരഞ്ഞവൾ ഭീഷ്മരുടെ അടുത്തെത്തി കേണു പറഞ്ഞു, അങ്ങുപേക്ഷിച്ചവളാകും എന്നെ ശാൽവൻ ത്യജിച്ചല്ലോ, അങ്ങു വേൾക്കു അല്ലെങ്കിൽ ഞാൻ മരിക്കും നൂനം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഭീഷ്മർ പറഞ്ഞു, മറ്റൊരാളെ കാമിച്ചോളെ എങ്ങനെ ഞാൻ വേൾക്കും ഭദ്രേ, മടങ്ങുക താതൻ തൻ്റെ അടുത്തേക്ക് പോ. ഭീഷ്മവാണി കേട്ടു അവൾ വനത്തിലേക്കു പോയല്ലോ, പവിത്രമാം വനത്തിലായി തപം തുടങ്ങി. കാശിരാജാവിൻ്റെ മക്കൾ അംബിക അംബാലികമാർ വിചിത്ര വീര്യൻ തന്നൂടെ ഭാര്യമാരായി. ബലവാനാം വിചിത്ര വീര്യനോ ഭാര്യമാരുമായി പലവിധ കാമകേളിയാടി രമിച്ചു. 9 സംവത്സരങ്ങൾ ക്രീഡകളിൽ മുഴുകിനാൻ, അവസാനം ക്ഷയം വന്നു മരിച്ചുപോയി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം.
പുത്രമൃത്യു അറിഞ്ഞപ്പോൾ സത്യവതി ദുഃഖിതയായി പുത്രന്റെ അന്ത്യകർമ്മങ്ങൾ നടത്തി. പിന്നെ ഏകാന്തമാമൊരിടത്തു സത്യവതി ഭീഷ്മരോടായി പറഞ്ഞല്ലോ രാജ്യഭാരം ഏറ്റെടുക്കുവാൻ. വംശത്തെ നിലനിർത്താനായി സഹോദര ഭാര്യമാരെ വേൾക്കേണം, യയാതി വംശം നിലനിർത്തേണം. ഭീഷ്മർ പറഞ്ഞു, അച്ഛനു വേണ്ടി പ്രതിജ്ഞ ചെയ്തതമ്മ കേട്ടിട്ടില്ലേ? രാജ്യം ഭരിക്കില്ല, വേളി കഴിക്കയില്ല. രാജ്യം ഭരിക്കില്ല, വേളി കഴിക്കയില്ല. രാജ്യം ഭരിക്കില്ല, വേളി കഴിക്കയില്ല. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ദേവി നാരായണ, അമ്മേ ലക്ഷ്മി നാരായണ, അമ്മേ ഭദ്രേ നാരായണ, അമ്മേ ശരണം. അമ്മേ ദേവി മഹാമായേ, അമ്മേ ദേവി മഹാമായേ, അമ്മേ ലക്ഷ്മി മഹാമായേ, അമ്മേ ശരണം. അമ്മേ ശരണം, ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. അമ്മേ ശരണം, കാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം. ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുകയെൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു നാമാംബികേ. വീഴുന്നു നാദാംബികേ. ചേരട്ടെ എൻ ജന്മവും. അമ്മയെ അറിയാൻ എന്ന അക്ഷരോപാസന ഇന്ന് 105-ാമത്തെ ദിവസത്തിലേക്ക് എത്തുന്നു. ഇന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ജയന്തി ദിനമാണ്. അവനവൻ ആചരിക്കുന്നത് അപരന് സുഖത്തിനായി വരേണം എന്ന ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന ആ ലോക പ്രാർത്ഥനയുടെ പുനരാവിഷ്കാരം ലോകത്തിന് പകർന്നുകൊടുത്ത ആ ഗുരുനാഥൻ്റെ തസ്മൈ ശ്രീ ഗുരവേ നമഃ എന്ന മന്ത്രത്തോടുകൂടി ആ ഗുരുനാഥൻ്റെ പാദത്തിൽ നമസ്കരിച്ചും കൊണ്ട് നമുക്കിന്ന് ആരംഭിക്കാം. ഇന്ന് ദേവീഭാഗവതം പ്രഥമസ്കന്ധത്തിൽ 20-ാമത്തെ അധ്യായത്തിൽ 45-ാമത്തെ ശ്ലോകം ശാല്വൻ്റെ വാക്കുകളായിട്ട് ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ ആരംഭിച്ചത്. ഭീഷ്മപിതാമഹൻ കാശിരാജാവിൻ്റെ മക്കളായ അംബ, അംബിക, അംബാലിക എന്നീ 3 പേരെ സ്വയംവര മണ്ഡപത്തിൽ നിന്ന് അപഹരിച്ചു കൊണ്ടുവന്നു. ഈ സന്ദർഭത്തിലാണ് കാശിപുത്രിമാരിൽ മൂത്തവളായ അംബ
ഭീഷ്മരോട് പറയുന്നു, ഞാൻ ശാല്വരാജാവിനെ മനസ്സാ വരിച്ചു കഴിഞ്ഞിരിക്കുന്നു, അങ്ങ് വേണ്ടത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് തിരിച്ചു പോകാൻ അനുവാദം കൊടുക്കുന്നു. ഭീഷ്മര് ശാല്വൻ്റെ അടുത്തെത്തുന്ന അംബ തൻ്റെ മനോഗതം രാജാവിനെ അറിയിക്കുന്നു. എന്നാൽ അതിന് മറുപടിയായിട്ട് ശാല്വൻ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഇന്ന് തുടക്കത്തിൽ അനുസ്മരിക്കുന്നത്. ഗൃഹീത്വാ ത്വം വരാരോഹേ ഭീഷ്മേണ പശ്യതോ മമ രഥേ സംസ്ഥാപിതാതേന ന ഗ്രഹിഷ്യേ കരം തവ. വരാരോഹേ, ഹേ സുന്ദരി, ഞാൻ നോക്കി നിൽക്കെ, മമ പശ്യത്തോ, ഞാൻ നോക്കി നിൽക്കുകയാണ് ഭീഷ്മനാൽ നീ അപഹരിക്കപ്പെട്ടത്, നിന്നെ തേരിൽ കയറ്റിയിരുത്തി. അപ്പം അതുകൊണ്ട് നിന്നെ ഞാൻ പാണിഗ്രഹണം ചെയ്യുകയില്ല. മറ്റൊരാൾ അപഹരിച്ചു കൊണ്ടുപോയ ഒരാളെ ഞാൻ സ്വീകരിക്കുകയില്ല. കാരണം എന്താ? പരോച്ഛിഷ്ടാം ച കന്യാം ഗൃഹാതി മതിമാൻ നര. ബുദ്ധിയുള്ള മതിമാനായിരിക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് അന്യൻ എച്ചിലാക്കിയ, അന്യൻ തൊട്ട് അശുദ്ധമാക്കിയ ഒരു കന്യകയെ സ്വീകരിക്കുക? ഇപ്പം ഇവിടെ അതുകൊണ്ട് ഭീഷ്മർ ഉപേക്ഷിച്ച നിന്നെ ഞാൻ സ്വീകരിക്കുകയില്ല. ഏതുപോലെ? അമ്മയെ എന്നതുപോലെ. അമ്മയെ ആരും വിവാഹം ചെയ്യില്ല, അല്ലേ? ഇതേപോലെ ശാല്വൻ പറയുകയാണ്, ഭീഷ്മർ നിന്നെ അപഹരിച്ചു കൊണ്ടുപോയി അന്യൻ്റെ എച്ചിൽ ഉച്ഛിഷ്ടം ഭക്ഷിക്കുന്നത് പോലെയാണ് മറ്റൊരാൾ കൊണ്ടുപോയ സ്ത്രീയെ വിവാഹം ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് നിന്നെ ഞാൻ വിവാഹം ചെയ്യില്ല, ഒരിക്കലും വിവാഹം ചെയ്യില്ല. കാരണം എന്താ? അമ്മയെ ഒരിക്കലും വിവാഹം ചെയ്യില്ല. എന്തൊക്കെ ഇത് വന്നാലും അമ്മയെ ആരും വിവാഹം ചെയ്യില്ല. ഇതേപോലെ നിന്നെയും ഞാൻ വിവാഹം ചെയ്യുകയില്ല. അത് ഈ പെൺകുട്ടിയെ അമ്മയായിട്ട് കാണുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് ഞാൻ വിവാഹം ചെയ്യുകയില്ല എന്നുള്ളതിന് ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ശാല്വന്റെ വാക്ക്. ഇത് കേട്ടു. രുതതിം വിലപന്തിം സാ ത്യക്താതേന മഹാത്മന പുനർഭീഷ്മം സമാഗത്യ രുദതി ചേദമബ്രവീൽ. മഹാത്മാവായ ശാല്വൻ ഉപേക്ഷിച്ചപ്പോൾ വീണ്ടും ഭീഷ്മപിതാമഹന്റെ അടുത്തേക്ക് വന്നു, കാക്കൽ വീണു, കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ശാല്വോ മുക്താം ത്വയാ വീര ന ഗൃഹാതി ഗൃഹാണമാം. വീരനായിരിക്കുന്ന ഭീഷ്മരെ അങ്ങ് ഉപേക്ഷിച്ചവളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ശാല്വൻ എന്നെ സ്വീകരിക്കാൻ തയ്യാറായില്ല. ഞാൻ അവിടെ പോയി, പക്ഷേ അതിന് തയ്യാറായില്ല. അങ്ങ് തന്നെ എന്നെ സ്വീകരിക്കൂ. അങ്ങ് ധർമ്മജ്ഞനാണ്, അതുകൊണ്ട് വേണ്ടതുപോലെ ചെയ്യൂ, അല്ലെങ്കിൽ ഞാൻ ഈ നിമിഷം മരണത്തിന് കീഴടങ്ങും, ഞാൻ മരിക്കും, യാതൊരു സംശയമില്ല. മരിഷ്യാമ്യന്യഥാഹ്യഹം, അന്യഥാഹ്യഹം, വേറൊരു വഴിയില്ല എനിക്ക്, അതുകൊണ്ട് എന്നെ സ്വീകരിക്കണേ എന്ന് പറഞ്ഞപ്പോൾ ഭീഷ്മര് പറയുകയാണ്, അന്യചിത്താം കഥം ത്വാം വൈ ഗൃഹാമി വരവർണിനി പിതരം ത്വം വരാരോഹേ വ്രജ ശീഘ്രം നിരാകുല. കുലീനയായിരിക്കുന്ന ഹേ അംബേ, ഇവിടെ മറ്റൊരുവനിൽ നീ മനസ്സ് ചേർത്ത് വെച്ചു കഴിഞ്ഞു. അപ്പം നിന്റെ മനസ്സ് എനിക്കല്ല, യാതൊരു സംശയവുമില്ല. അപ്പം അങ്ങനെയുള്ള നിന്നെ ഞാൻ എങ്ങനെ സ്വീകരിക്കും? സുന്ദരി, നീ വരാരോഹേ, വേഗം, ശീഘ്രം, വളരെ വേഗത്തിൽ തന്നെ, ഒട്ടും വ്യാകുലമില്ലാതെ നിരാകുലയായി അച്ഛൻ്റെ അടുത്തേക്ക് വേഗം പൊക്കോളൂ. പിതരം ത്വം വ്രജ, വേഗം പൊക്കോളൂ എന്ന് പറയുകയാണ്. തഥോക്താസാതു ഭീഷ്മേണ ജഗാമ വനമേവഹി. ഭീഷ്മർ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ നേരെ പോയത് അച്ഛൻ്റെ അടുത്തേക്കല്ല, വീട്ടിലേക്കല്ല, കാട്ടിലേക്കാണ്. വളരെ പവിത്രമായ പരമപാവനേ തീർത്ഥേ, പവിത്രവും വിജനവുമായിരിക്കുന്ന തീർത്ഥസ്ഥാനത്ത് ചെന്ന് തപശ്ചകാര, തപസ് ആരംഭിച്ചു. അംബയുടെ തപസ്സിനെ കുറിച്ച് നമ്മൾ പിന്നീട് മഹാഭാരതത്തിൽ കേൾക്കുന്നുണ്ട്, അതിഗംഭീരമായിട്ടുള്ള തപസ്. പിന്നീടോ ദ്വേ ഭാര്യേ ചാതിരൂപാഠ്യേ തസ്യ രാജ്ഞോ ബഭൂവതു. അതിസുന്ദരികളായിരിക്കുന്ന രൂപവതികളായിരിക്കുന്ന ആ രണ്ട് പുത്രിമാര്, അംബിക, അംബാലിക. അംബികയിൽ നിന്നാണ് ധൃതരാഷ്ട്രർ ഉണ്ടാവുന്നത്, അംബാലികയിൽ നിന്നാണ് സാക്ഷാൽ പാണ്ഡു ഉണ്ടാവുന്നത്. അവരെ രണ്ടുപേരെയും ആ വിചിത്രവീര്യൻ വിവാഹം ചെയ്തു. കാശിരാജാവിൻ്റെ മക്കളായിരിക്കുന്ന ആ രണ്ടുപേരെ അവര് രാജാവിൻ്റെ ഉത്തമ പത്നിമാരായിട്ട് തീരുകയും ചെയ്തു. രാജാ വിചിത്രവീര്യോസോ, വിചിത്രവീര്യൻ എന്ന രാജാവോ താഭ്യാം സഹ മഹാബല, മഹാബലവാനായ വിചിത്രവീര്യ മഹാരാജാവ് അവരോടുകൂടി
രേമേ നാനാവിഹാരയിശ്ച ഗൃഹേ ചോപവനേ തഥാ. അവരോടുകൂടി ഗൃഹത്തിലും ഉപവനത്തിലും പൂങ്കാവനങ്ങളിലുമൊക്കെ രമിച്ച് ക്രീഡിച്ച് അങ്ങനെ കഴിഞ്ഞു. 2 ഭാര്യമാരോടുകൂടി വിചിത്രവീര്യൻ. വർഷാണി നവരാജേന്ദ്ര കുർവൻ ക്രീഡാം മനോരമാം. ആ രാജശ്രേഷ്ഠൻ 9 വർഷക്കാലം ഇത്തരത്തിൽ മനോഹരമായിരിക്കുന്ന ക്രീഡകളിൽ മുഴുകി കഴിഞ്ഞു. അവസാനം എന്തുണ്ടായി? പ്രാപാസവും മരണം ഭൂയോ, മരണമുണ്ടായി. മരണത്തിന് എന്താ കാരണം? ഗൃഹീതോ രാജയക്ഷ്മണ. രാജയക്ഷ്മാവ് എന്നൊരു അസുഖമുണ്ട്, എന്ന് വെച്ചാൽ ക്ഷയം എന്നൊക്കെ പറയാം. അങ്ങനെ ക്ഷയം വന്ന് അദ്ദേഹം മരിച്ചു. അമിതമായ ഭോഗാസക്തിയാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണമായത് എന്നാണ് പറയുക. അതുകൊണ്ടാണ് ഈ ക്ഷയം വന്ന് അദ്ദേഹം മരിച്ചത് അത്രേ. ഏതായാലും മൃതേ പുത്രേതി ദുഃഖാർത്താ ജാതാ സത്യവതി തഥാ. പുത്രൻ മരിച്ചപ്പോൾ വളരെ വിഷമിച്ച് ദുഃഖാർത്തയായി അതീവ ദുഃഖിതയായിരിക്കുന്ന സത്യവതി കാരയാമാസ പുത്രസ്യ പ്രേതകാര്യാണി മന്ത്രിഭി. അന്ത്യകർമ്മങ്ങളൊക്കെ മന്ത്രിമാരെ കൊണ്ട് വേണ്ടതുപോലെ ചെയ്യിച്ചു സത്യവതി. എന്നിട്ടോ ഭീഷ്മമാഹ തദൈകാന്തേ, ഏകാന്തമായ ഒരിടത്ത് വെച്ച് ഭീഷ്മരെ അടുത്തേക്ക് വിളിപ്പിച്ചു. വചനം ചാതി ദുഃഖിത, വളരെ ദുഃഖത്തോടുകൂടി ഭീഷ്മരോട് പറഞ്ഞു, രാജ്യം ഗുരു മഹാഭാഗ പിതുസ്തേ ശന്തനോസുത. പിതാവായ ശന്തനുവിൻ്റെ രാജ്യം നീയ ഭരിക്കണം. ഭീഷ്മരോട് പറയുകയാണ്, മകനെ, ഹേ മഹാഭാഗ, ഭാഗ്യവാനായിരിക്കുന്ന ഭീഷ്മരെ, നീ രാജ്യം ഭരിക്കണം. തന്നെയുമല്ല, ഭ്രാതൃഭാര്യാം ഗൃഹാണത്വം വംശം ച പരിരക്ഷയ, സഹോദരൻ്റെ ഭാര്യമാരെ സ്വീകരിക്കുക. എന്നിട്ട് യയാതിയുടെ വംശത്തെ നിലനിർത്തുക. യഥാന നാശമായ ഈതി യയാതേർ വംശ ഇത്യുത. യാതിയുടെ വംശം നശിക്കാതിരിക്കുന്ന തരത്തിൽ വംശവർദ്ധനവിനായി സഹോദര ഭാര്യമാരെ നീ ഭാര്യയായിട്ട് സ്വീകരിക്കണം. ഇത് കേട്ടപ്പോൾ ഭീഷ്മരെന്ത് പറഞ്ഞു? പ്രതിജ്ഞാമേ ശ്രുതാമാത പിത്രധേയാമയാ കൃത. അമ്മേ, അച്ഛനു വേണ്ടി ഞാൻ ചെയ്ത പ്രതിജ്ഞ അമ്മ ഇതിനു മുമ്പ് കേട്ടിട്ടില്ലേ? എന്താ പ്രതിജ്ഞ? ഞാൻ രാജ്യം ഭരിക്കില്ല, ഞാൻ വിവാഹം കഴിക്കില്ല. നാഹം രാജ്യം കരിഷ്യാമി ന ചാഹം ദാരസംഗ്രഹം. ഞാൻ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുകയും ഇല്ല. ഞാൻ നിത്യബ്രഹ്മചാരിയായി ഇരിക്കുകയാണ്. രാജ്യകാര്യങ്ങളിലൊന്നും എനിക്ക് അശേഷം താല്പര്യമില്ല. പ്രത്യേകിച്ചും ഞാനത് അച്ഛന് കൊടുത്ത വാക്കാണ്. അത് അമ്മ കേട്ടിട്ടില്ലേ എൻ്റെ പ്രതിജ്ഞ? ഭീഷ്മര് അത് പറയുന്നിടത്താണ് നമ്മൾ ഇന്ന് സമർപ്പിക്കുന്നത്. നാളെ സൂതൻ തുടർന്നുണ്ടായ രംഗങ്ങളെ വർണ്ണിക്കണു. അതോടുകൂടി പ്രഥമ സ്കന്ധം പൂർത്തിയാവും. ദ്വിതീയ സ്കന്ധത്തിലേക്ക് നമ്മൾ കടക്കുകയും ചെയ്യും. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല. ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു.
ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം. സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു.
ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.